ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആയിരിക്കും. കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ ഐസ് ഫുള്ള് ഒരുക്കി കളയുക. അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിട്ട് ഐസ് ഒരുക്കിയ ശേഷം മാത്രമേ പണിയെടുക്കാൻ പാടുള്ളൂ. കത്തി അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും കുത്തിയാൽ ഫ്രീസർ കംപ്ലൈൻറ്റ് വരും. ഐസ് ഒരുക്കിയതിന് ശേഷം ഫ്രണ്ടത്തെ സ്ക്രൂവൊക്കെ ഊരി ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം വലിച്ചാൽ ലോക്ക് ആയിരിക്കും. വലിച്ചാൽ ഊരി പോകണം. എന്നിട്ട് തെർമോസ്റ്റാറ്റ് ഊരി മാറ്റിയിട്ടാൽ മതി. വേറെ തെർമോസ്റ്റാറ്റ് വാങ്ങിയിട്ടാൽ മതി. അതിൻ്റെ അടിയിൽ സെൻസറും ഉണ്ടാകും. സെൻസറും കൊടുക്കണം. ഫ്രീസറിൽ ഇങ്ങനെ ഐസ് കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ല് കൂടും. കംപ്രസർ ഓഫ് ആവില്ല. കംപ്രസർ ഓഫ് ആകാതെ നമുക്ക് ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കുക. കറണ്ട് ബില്ല് കൂടും. തെർമോസ്റ്റാറ്റിൻ്റെ ടെമ്പറേച്ചർ കണ്ടിട്ട് സെൻസ് ചെയ്തിട്ടാണ് കംപ്രസർ ഓഫ് ആക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് കംപ്രസർ ഓഫ് ആകും സെൻസർ ചെയ്തിട്ട്.